തവളപ്പുറക്കാടുകളെ നീയൊക്കെ ഇവിടെ പൂ തുള്ളിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് പണി തീർക്കണേ. നീ 2 വീഡിയോയിലെല്ലാം അഭിനയിച്ച് വലിയ സ്റ്റാർ ആയെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന് വലിയ കോൺട്രാക്ട് കളിക്കാൻ നിൽക്കല്ലേ കേട്ടോ. ഞങ്ങളിവിടെ ഈ ഓണത്തിന്റെ ചെറിയ പരിപാടികൾ അലങ്കോല പണികളൊക്കെ ആയിട്ടേ നമ്മളിങ്ങനെ ചുമ്മാ രസമായിട്ട് ഇങ്ങനെ. നല്ലൊരു ഓണമായിട്ട് മീനാക്ഷിക്ക് ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, സാരി ഒന്നുമില്ല. എന്ത് പറയാനാ, സാക്ഷാൽ മാവേലി ഇറങ്ങി വന്നിട്ട് ഇനി എനിക്ക് ഉടുപ്പ് തരേണ്ടി വരും. എന്താ പിന്നെ ഈ ജന്മം പുതിയ ഉടുപ്പിൽ കിട്ടലുണ്ടാവില്ല. ഈ മാവേലി എന്ന് പറഞ്ഞ സെറ്റപ്പ് ഒന്നും ഇല്ല എന്റെ മീനാക്ഷി. ശരിക്കും മീനാക്ഷി, ഈ വട്ടനൊക്കെ ആരെ വിളിച്ചോണ്ട് വന്നേ? പിന്നെ ഇങ്ങനെ മാവേലി സ്റ്റോർ ഉണ്ടാവുന്നേ? ഇവൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ റിയൽ പൊട്ടനല്ലേ? അയ്യോ, മാവേലി ഇല്ലേ? മാവേലി ഉണ്ട് മീനാക്ഷി, നമ്മൾ മനസ്സൂരി പ്രാർത്ഥിച്ചാൽ മാവേലി പ്രത്യക്ഷപ്പെടും. എടാ, മനസ്സൊരുക്കി പ്രാർത്ഥിച്ച പ്രത്യക്ഷപ്പെടാൻ ഇത് മാവേലിയാണ്, മായാവിയല്ല. മനസ്സിലായോ? മീനാക്ഷി നീട്ടി വിളിച്ചോ, മനസ്സുരുക്കി വിളിച്ചു കഴിഞ്ഞാൽ മാവേലി വരും. അങ്ങനെ ഉണ്ടായ ചരിത്രം രണ്ടുന്നേ. വാ വാ. ആണോ? ശരിക്കും? എന്റെ മാവേലി! എന്റെ മഹാബലി തമ്പുരാനെ, ഈ ചേട്ടന്മാര് പറഞ്ഞ സത്യാണല്ലേ? ഇയാള് മഹാബലി ഒന്നും അല്ലടാ, പ്രചണ്ഡ പ്രകാശന്റെ അനിയനാ. എനിക്ക് ഇവനെ അറിയാം. ഇയാളേതോ മാജിക്കാരനാ. അങ്ങനെയാണെങ്കിൽ ഈ മീനാക്ഷിക്ക് ഒരു പുതിയ ഉടുപ്പ് കൊടുത്തേ, ഒരു പുത്തൻ ഓണക്കോടി. തദാസ്തു. ഇതെനിക്ക് മനസ്സിലായി, ഇതെനിക്കറിയാം. ഇത് മാവേലിന്നല്ല, അല്ല, ഇതൊക്കെ മൊത്തം ഉടായിപ്പാ. എടാ, ഈ മാവേലിക്ക് ഒരു മലയാള തനിമയില്ല, മുണ്ട് കൊടുക്കുകയില്ല, മലയാളവും പറയത്തില്ല. അല്ല നീ മുണ്ട് കൊടുക്കണ്ടേ? നല്ലൊരു മുണ്ട് കൊടുക്കണ്ടേ ഓണായിട്ട്? മാവേലിന്ന് അല്ലെന്ന് ആ കൂടെ ഓണാശംസകളെന്നേ പറയാം, അതും ശരിക്കല്ല പറയാൻ. ഓണാശംസ എന്നൊക്കെ മലയാളം അറിയില്ലേ? എന്നെ സ്നേഹിച്ചവർക്ക് ഉയരും ഉടലും കൊടുത്തവനാണ് ഈ മഹാബലി. പണ്ട് ഈ കേരളത്തിൽ വന്നപ്പോൾ ഒരു ഇമേജ് ഗ്രൂപ്പാണ് എന്നെ ഈ കോലം കെട്ടിച്ചത്. മുണ്ടുടുക്കാൻ അറിയാതെ, മലയാളം പറയാൻ അറിയാതെ ഈ പ്രഹ്ലാദന്റെ കൊച്ചുമോൻ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്ന് നിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, വേണമെങ്കിൽ അത് മടക്കി കുത്താനും അറിയാം. എനിക്ക് മലയാളം പറയാനും അറിയാം, വേണ്ടി വന്നാൽ മലയാളത്തിൽ 4 പച്ച തെറി പറയാനും അറിയാം. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ. ഹാപ്പി ഓണം.